ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ റേഞ്ച് റോവറിൻ്റെ ഓയിലിൻ്റെ ലെവൽ എങ്ങനെ ചെക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അതിനകത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. എന്നാൽ പിന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. പിന്നെ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യാൻ മറക്കണ്ട, പിന്നെ കമൻറ്റും ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് റേഞ്ച് റോവറിൻ്റെ ഓയിലിൻ്റെ ലെവൽ എങ്ങനെ ചെക്ക് ചെയ്യുന്നുള്ളതാണ്. റേഞ്ച് റോവർ ന്യൂ മോഡൽ വണ്ടികളൊന്നും എൻജിന് ഓയിൽ ചെക്ക് ചെയ്യാൻ ലെവൽ ഗേജ് ഇല്ല. അപ്പോൾ നമ്മളത് സെറ്റിങ്സിൽ ചെക്ക് ചെയ്യണം. എങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ളത് നോക്കാം. സ്റ്റാരിങ്ങിൻ്റെ റൈറ്റ് സൈഡിൽ ബട്ടൺ ഉണ്ട്, ഓക്കെ. അപ്പ് ആൻഡ് ഡൗൺ, റൈറ്റ് ലെഫ്റ്റ്. ആ ബട്ടണിൽ ഓക്കെ പ്രസ് ചെയ്യാം. അപ്പോൾ മെനു വരും. എന്നിട്ട് മെനുവിൽ താഴോട്ട് സർവീസ് മെനുവിൽ ഓക്കെ കൊടുക്കുക. താഴെ കണ്ടോ ഓയിൽ ലെവൽ ഡിസ്പ്ലേ, അതിൽ ഓക്കെ കൊടുക്കുക. കണ്ടോ, ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ ഓയിൽ ലെവൽ, ഈ ഓക്കെ കാണിക്കുന്നത്. അപ്പോൾ ഇതിലൊരു 8 ലിറ്ററാണ് ഇതിൻ്റെ ഓയിലിൻ്റെ കപ്പാസിറ്റി. ഇതിലിപ്പോൾ ഒരു പകുതി ഓയിൽ ഒരു 2 ലിറ്റർ 2.5 ലിറ്ററിനടുത്ത് കുറവ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഇങ്ങനെയാണ് റേഞ്ച് റോവറിൽ ഓയിലിൻ്റെ ഗേജ് ചെക്ക് ചെയ്യുക. വണ്ടി സ്റ്റാർട്ട് ചെയ്യരുത്. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ലെവൽ കാണിക്കില്ല. സ്റ്റാർട്ട് ചെയ്യുന്നതിന് ഓയിലൊക്കെ അടിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് വേണം ഇത് ചെക്ക് ചെയ്യാൻ. സ്റ്റാർട്ടായി കഴിഞ്ഞാൽ ലെവൽ കാണിക്കില്ല. പിന്നെ ഓഫായി കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 5-10 മിനിറ്റിനടുത്ത് 10 മിനിറ്റിനടുത്ത് വേണ്ടി വരും ഗേജ് ലെവൽ കാണിക്കണമെങ്കിൽ. അതുകൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ചെയ്യണം. ഓക്കെ, ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോ കാണുന്നത് വരെ ബൈ ബൈ.